3 കിടിലൻ സ്നാക്സുകൾ ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ സൂക്ഷിക്കുന്നതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിലിട്ടേണ്ട ആവശ്യമുള്ളവർ കാണുക. മൈദമാവ്, ഓയിൽ, ഉപ്പ് പച്ചവെള്ളത്തിൽ കുഴച്ച് വെക്കുക. എന്നിട്ട് ബീഫ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് വേവിച്ചെടുത്തത്, വലിയ ഉള്ളി, മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം വഴറ്റി വെക്കുക. ഇത് കോഴിക്കാലും സ്പ്രിംഗ് ഓണിയൻ ഉണ്ടാക്കാനാണ്. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, വലിയുള്ളി, ഇറച്ചി എല്ലാം വഴറ്റിയെടുക്കണം. എന്നിട്ട് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉണക്കമുളക്, ബട്ടർ എല്ലാം ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇറച്ചി ഇടയ്ക്ക് ഒരു ബോൾ ഇങ്ങനെ പരത്തിയതിന് ശേഷം ഇങ്ങനെ മസാല ഇട്ട് കൊടുക്കുക. അടുത്ത ബോൾ പരത്തി ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് 5 എണ്ണം ഉണ്ടാക്കിയെടുക്കുക. ഒരു ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതൊരു പാനിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ട് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതെ ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ സൂക്ഷിക്കാം. ഇതും നമുക്ക് ഒരാഴ്ച വരെ സൂക്ഷിക്കാം. ഇത് കോഴിക്കാലാണ്. ബ്രെഡ് കംസിൽ മുക്കുക. അടിപൊളി ടേസ്റ്റുള്ള 3 സ്പ്രിംഗ് ഓണിയനാണ്.